ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അൺബോക്സ് ഹാബിറ്റ്. നമ്മളിത് വന്നിരിക്കുന്നത് സാംസങ് ഗാലക്സി A12നെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. ഇത് അൺബോക്സിങ് വീഡിയോ ഒന്നല്ല, ഞാൻ ഇതൊരു 3 മാസം ഉപയോഗിച്ചു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ ബോക്സിനകത്ത് എന്തിട്ട് കൊള്ളേന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ പുറത്ത് കൊടുത്തിട്ടുണ്ടാവും, അത് ജസ്റ്റ് വായിച്ച് നോക്കാം. ഇതിൻ്റെ വില വരുന്നത് 14 രൂപയാണ്. പിന്നെ ഇതിനകത്ത് ഒബ്വിയസ്ലി ഫോൺ ഉണ്ടാവും, അഡാപ്റ്റർ ഉണ്ടാവും, കേബിൾ ഉണ്ടാവും, ഒരു എജക്ഷൻ പിൻ ഉണ്ടാവും, പിന്നെ മാനുവൽ ഉണ്ടാവും. ഇത്രയൊക്കെയാണ് ഈ ബോക്സിൽ വരുന്നത്. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വി ഡിസ്പ്ലേ ആണ്, ഇൻഫിനിറ്റി വി ഡിസ്പ്ലേ ആണ്. 48 MP കോഡ് ക്യാമറ ഉണ്ട്, 5000 mAh ബാറ്ററി ഉണ്ട്, 18 W ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്. പിന്നെ ഫ്രണ്ട് ക്യാമറ വരുന്നത് 8 MP, ബാക്കിൽ ബാക്കി 3 ക്യാമറകൾ 5, 2, 2 MP. ഇതിൻ്റെ റേറ്റ് വരുന്നത് 205 g ആണ്. അപ്പോൾ അതുപോലെ നമുക്ക് ഇനി ഫോണിലേക്ക് വരാം. ഫോണിലേക്ക് വരുമ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈനിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒട്ടുമിക്ക സാംസങ്ങിൻ്റെ ഇപ്പോൾ A series A22 ഒക്കെ ഈ ഡിസൈൻ ആണെങ്കിലും നമുക്കിത് പ്രത്യേക ഒരു ഫീല് കിട്ടുന്നുണ്ട്, ഒരു ഹാൻഡി ഫീലിംഗ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്പ്ലേ ആയാലും അടിപൊളി ഡിസ്പ്ലേ ആണ്, 14,000 ബെസ്റ്റ് ഡിസ്പ്ലേ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റ്നെസ്സും കോൺട്രാസ്റ്റൊക്കെ ഉള്ളൊരു ഡിസ്പ്ലേ തന്നെയാണ് A12 സാംസങ് കൊടുത്തിട്ടുള്ളത്. ഫിംഗർ പ്രിൻ്റൊക്കെ ഭയങ്കര സ്പീഡിൽ തന്നെ അൺലോക്ക് ആവുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് കുറേ ലൈൻസ് ആയിട്ടുള്ളൊരു പാറ്റേണാണ്. അപ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം ഗ്രിപ്പൊക്കെ തരുന്നുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് സാംസങ്ങിൻ്റെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്. ഇതൊരു മാറ്റ് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ലൊരു റോയൽ ലുക്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു ഹാൻഡ് ആയിട്ടുള്ള ഫോൺ തന്നെയാണിത്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ അത് ഞാൻ ഒരു സ്ക്രീൻ ഗാർഡ് ഇട്ടിട്ടുണ്ട്, അത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയതുകൊണ്ട് ഞാൻ ഇട്ടിച്ചതാണ്. ഇപ്പോൾ ക്യാമറകൾക്ക് പറയുകയാണെങ്കിൽ ക്യാമറ ബമ്പ് കുറച്ച് കൂടുതലുണ്ടെങ്കിലും നല്ലൊരു ഡിസൈനിൽ തന്നെയാണ് ക്യാമറ വന്നിരിക്കുന്നത്. ഒരു സ്ക്വയർ ഷേപ്പിൽ 4 ക്യാമറകൾ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടിയിലായിട്ട് ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. ഇനി മുകളിലേക്ക് വരുമ്പോൾ നമുക്കൊരു നോയ്സ് ക്യാൻസലേഷൻ സെക്കൻഡറി മൈക്ക് കാണാൻ പറ്റും. അതുപോലെ സൈഡിൽ പവർ ബട്ടണിൽ തന്നെയാണ് ഫിംഗർ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഒരു വോളിയം കീയും അതിൻ്റെ മുകളിലായിട്ടുണ്ട്. അടിയിലേക്ക് വരുമ്പോൾ സ്പീക്കർ ഗ്രില്ലുണ്ട്, അതിൻ്റെ അടുത്തൊരു USB ടൈപ്പ് സി ചാർജിങ് പോർട്ട് ഉണ്ട്, ഒരു മൈക്ക് ഉണ്ട്, ഒരു ഹെഡ്ഫോൺ ജാക്ക് ഉണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്കൊരു സിം ട്രേ കാണാം, ഡ്യുവൽ സിം പ്ലസ് SD കാർഡാണ്. പിന്നെ ഫ്രണ്ട് ക്യാമറ ആണ് 8 MP, അതുപോലെ തന്നെ അതിൻ്റെ മുകളിലായിട്ടാണ് സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ക്യാമറ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറ തന്നെയാണ്, വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലൊരു ക്ലാരിറ്റിയിലാണ് നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. പിന്നെ നമുക്ക് ഗെയിം കളിക്കുന്ന അങ്ങനത്തെ യൂസിനൊന്നും അത്രയും ബെറ്റർ അല്ല അത്, അത്യാവശ്യം നോർമൽ യൂസ്. ഇപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ പാരൻസിനൊക്കെ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ബെറ്റർ ആയിരിക്കും. പിന്നെ ക്യാമറ വരുന്നത് 48 MP, ഒരു അടിപൊളി ക്യാമറ തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു പിക്ചർ ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറയിൽ സെൽഫീസ് ഒന്നും അത്രയ്ക്കും ഒരു ബെറ്റർ നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും ഓക്കെയാണ്. ഒരു 14,000 ബഡ്ജറ്റിൽ ഫ്രണ്ട് ക്യാമറയ്ക്ക് അത്യാവശ്യം ഡീസൻ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഇതൊരു സ്മോക്ക് പൗച്ച് ഉപയോഗിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്, കാരണം നമുക്ക് പ്രൊട്ടക്ഷൻ ആണല്ലോ മെയിൻ. അതുകൊണ്ട് തന്നെ നല്ലൊരു കട്ടുള്ള കവർ തന്നെ ഞാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്ക്രീൻ ഗാർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും പൊട്ടിച്ചേക്കണത്. ഫോണിന് കുറച്ച് വിത്ത് ഉള്ളതുകൊണ്ട് തന്നെ കവർ ഇടുമ്പോൾ വീണ്ടും വിത്ത് കൂടി പിടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ കുഴപ്പമില്ല. ഈ ഫോണിൻ്റെ ബാക്കിലത്തെ ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും നല്ലൊരു ഫിനിഷിങ്ങിൽ, കാണുമ്പോൾ തന്നെ നമുക്കൊരു അട്രാക്ഷൻ തോന്നുന്ന പോലത്തെ ഒരു ഡിസൈനാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പൗച്ച് ഇട്ടിട്ടൊന്ന് കണ്ടുപോക്കാം. പൗച്ച് ഇടുമ്പോൾ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ ഉണ്ട് പൗച്ച് ഉണ്ടാക്കിയേക്കണത്, അതുകൊണ്ട് തന്നെ നമുക്ക് പൗച്ച് ഇടുമ്പോൾ നല്ലൊരു ഭംഗിയും കിട്ടുന്നുണ്ട്. ഫിംഗർ പ്രിൻറ്റിൻ്റെ അവിടെ ഹോളൊക്കെ വന്നിട്ടുണ്ട്, ക്യാമറയ്ക്ക് ആയാലും നല്ല പ്രൊട്ടക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു ഫോണിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ എൻ്റെ വീഡിയോകളിലുള്ള മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾ പറഞ്ഞു തരാണെങ്കിൽ ഞാൻ ഇനി ഇമ്പ്രൂവ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് ഇനിയും കുറേ ഫോണുകളും സ്മാർട്ട് വാച്ചുകളൊക്കെ അൺബോക്സ് ചെയ്യാൻ വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഫോൺ ഞാൻ പ്രൊമോട്ട് ചെയ്യുക അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ബഡ്ജറ്റിൽ വേറെ ഇഷ്ടം പോലെ ഫോണുകളുണ്ട്, ഏറ്റവും ബെസ്റ്റ് നോക്കി ചൂസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ താങ്ക് യു.